just realized I've built walls a mile high to protect my heart, but now I'm all on stuck on the inside. Hi, hello. Once again, welcome back to my channel, Aamis Vlogs. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു ഫോം ഷീറ്റ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ക്രാഫ്റ്റാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. ഞാൻ ഇന്ന് സെക്കൻഡ് ഡോസ് വാക്സിൻ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അപ്പം ഇതേപോലെ ഞാൻ ഇന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 4 സെൻറ്റിമീറ്ററിലാണ് മാർക്ക് ചെയ്യണത്. 4 സെൻറ്റിമീറ്റർ വശമുള്ള ഒരു സ്ക്വയറാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അദ്ദേഹം ഞാൻ അതേപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ഫോം ഷീറ്റ് വെച്ചിട്ട് നമ്മൾ ഫ്ലവറാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഭയങ്കര സിമ്പിളായിട്ടാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് എളുപ്പത്തിൽ മനസ്സിലാവും. അതായത് ഇതിൻ്റെ 4 സൈഡിലും വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മുഴുവനായിട്ട് അങ്ങ് മുറിഞ്ഞു പോകാൻ പാടില്ല. ഇതേപോലെ സെൻറ്ററിൽ നമുക്ക് കാണണം, ഇങ്ങനെ വേണം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇനി നമ്മൾ ഇത് പെറ്റലൊക്കെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഷേപ്പ് ചെയ്യുമ്പം ഒരു കോർണറിൽ നിന്ന് ഉള്ളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യം 4 എണ്ണം ഇങ്ങനെ ചെയ്യുക, എന്നിട്ട് തിരിച്ച് പിടിച്ചിട്ട് 4 എണ്ണം ചെയ്യുക. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവേ. അപ്പോൾ ഇതേ 4 ഇതിലുള്ള ഒരു ഫ്ലവർ നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ കുറച്ചധികം ഫ്ലവേഴ്സ് നമുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നല്ല സിമ്പിളാണ്. അപ്പോൾ അതുകൊണ്ട് എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഫ്ലവറിനെ ഒന്ന് മൊഞ്ചാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിന് എൻഡിലായിട്ട്, അതായത് ഓരോ പെറ്റലിൻ്റെയും എൻഡിലായിട്ട് ഇതേപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. 2 സൈഡിലും കട്ട് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു പീസ് അതിൻ്റെ മുകളിലായിട്ട് പോകും. അപ്പോൾ അതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. വെറുതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെറൈറ്റി വേണ്ടി വെച്ചിട്ട് ചെയ്തതേ ഇല്ലൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ചധികം ഫ്ലവേഴ്സ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേറെ കളേഴ്സ്, ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഇതേപോലെ ഫോം ഷീറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ, നല്ല കളർഫുൾ ആക്കാം. എൻ്റെ കയ്യിൽ തൽക്കാലത്തേക്ക് ഈ ഒരു ബ്ലൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വെച്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അയൺ ബോക്സ് ആണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ചൂടാക്കുക. സോറി, ഈ വാക്സിൻ എടുത്ത് എൻ്റെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി തോന്നുന്നു. നല്ലോണം ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഫ്ലവർ വെച്ച് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. വെറുതെ ഷോക്ക് അടിക്കാനൊന്നും നിൽക്കരുതേ. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. വീട്ടിൽ മുതിർന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. കുഞ്ഞു മക്കളൊന്നും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മുടെ ഫ്ലവർ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടൊരു ഷേപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാതും നമുക്കിങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് സമയം വെറുതെ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. അതിങ്ങനെ ആയിട്ട് വരുന്നത് കാണാൻ നല്ല രസമാണ്, നല്ല ക്യൂട്ടാക്കി, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വിടുമ്പോഴേക്കും ആ ഷേപ്പിൽ അങ്ങ് വന്നോളും, ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലേക്ക് അങ്ങ് വന്നോളും. ഉണ്ടല്ലേ, പിന്നെ നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിൽക്കും. അങ്ങനെ ഇതേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള മുഴുവൻ ഫ്ലവേഴ്സും ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണാനും നല്ല രസമുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു മോഡലിലേക്ക് മാറ്റണം. അതായത് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതേപോലെയുള്ള കമ്പിയാണ് കേട്ടോ. ഫ്ലെക്സിബിൾ വയറില്ലേ, നമ്മൾ നൂൽക്കമ്പി വാങ്ങിക്കുന്നില്ലേ. അപ്പോൾ ഈ ഒരു കമ്പിക്ക് 1 രൂപയാണ് കേട്ടോ വില വരുന്നത്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതേപോലെ കുഞ്ഞു കുഞ്ഞിയാക്കിയിട്ട് കുറേ പീസസ് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബീഡ്സ് ആണ്. ഞാൻ എടുത്തിട്ടുള്ളത് വൈറ്റ് ബീഡ്സ് ആണ്. എൻ്റെ കയ്യിൽ വൈറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വേറെ കളേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ കമ്പീൻ്റെ മുകളിലേക്കായിട്ട് ഈ ബീഡ്സ് ഇങ്ങനെ കോർത്ത് കൊടുക്കുക. 1 എണ്ണം മതി കേട്ടോ, 1 മുകളിലായിട്ട് 1 എണ്ണം മതി. അതിന് മുന്നേ ഇതാ ഫ്ലവറിൻ്റെ ബാക്കിലേക്ക് കൂടെ ഞാൻ ഇതേപോലെ കമ്പി ഒന്ന് കോർത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ബീഡ്സ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒരു കമ്പി തിരിച്ച് ആ ഹോളിലേക്ക് കൂടെ തന്നെ ബാക്ക് സൈഡിലേക്കായിട്ട് എടുക്കുക. ഇങ്ങനെ നിങ്ങൾക്കത് വീഡിയോ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ബീഡ്സ് അവിടെ നല്ല വൃത്തിക്ക് നിന്നോളും. എന്നിട്ട് ബാക്ക് സൈഡിലായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് അഴിഞ്ഞു വരാണ്ടിരിക്കാനായിട്ട് ഒന്നിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ ഫ്ലവേഴ്സും ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാറ്റിൻ്റെ ഉള്ളിലേക്കൂടെയും ഇതേപോലെ ബീഡ്സ് ഇട്ടിട്ട് ഒന്ന് കെട്ടിയെടുക്കുക. അപ്പം ഇൻസ്റ്റഗ്രാമിലുള്ള എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. ആമി തന്നെയാണ് പേര്. നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് ഞാൻ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കയറി നോക്കണേ. ഫ്ലവേഴ്സൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗ്രീൻ ടേപ്പാണ് കേട്ടോ. ആ ഒരു ഫ്ലെക്സിബിൾ വയറ് നമുക്ക് ഈ ഒരു ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം, കംപ്ലീറ്റ്ലി ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മുഴുവൻ ഫ്ലവേഴ്സ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ സ്റ്റെമ്മിനൊക്കെ ഗ്രീൻ ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ പെയിൻ്റ് എന്നൊക്കെയാണ് പറയാൻ വരുന്നത്. ഗ്രീൻ ടൈപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു രസമുണ്ട്. നമ്മുടെ ഹൈഡ്രാഞ്ചിയ ഫ്ലവറിൻ്റെ ഒരു ലുക്കൊക്കെ വന്നിട്ടുണ്ട്. കളറല്ല, ഏകദേശം ആ ഒരു ഫ്ലവർ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബാംബോ സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ബാംബോ സ്റ്റിക്ക് തന്നെ വേണമെന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഈർക്കിലി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കട്ടിയുള്ള കമ്പി ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഇതേപോലെ ഒന്ന് ഫ്ലവർ ചുറ്റിക്കൊടുക്കുന്നുണ്ട് കേട്ടോ, ഏറ്റവും മുകളിലായിട്ട്. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ ഗ്രീൻ ടേപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്യുക. പിന്നെ ഓരോ ഫ്ലവർ ഇങ്ങനെ വെച്ച് വെച്ച് നമുക്ക് താഴെ വരെ കൊണ്ടുവരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ക്രാഫ്റ്റ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഭയങ്കര എളുപ്പമാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ആ ട്രൈഡ് പിക്സ് ഒക്കെ എനിക്ക് അയച്ചു തരാം. കോഴി വരെ പറഞ്ഞു ട്രൈഡ് പിക്സ് അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ഒരു ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ട് നിർത്തട കോഴിയേ. അപ്പോൾ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാം. ടോളിൽ നിന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതായിരിക്കും. ടേക്ക് കെയർ ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ്.